മാംഗോവാ. ഹായ് എവരിവൺ, വെൽക്കം ബാക്ക് ടു ദി ചാനൽ. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇവിടെ നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും രാവിലെ നടക്കുന്ന ഒരു അടി എന്താണെന്ന് കാണാം. ഇത് രണ്ടുപേരും കൂടെ തമ്മിലുള്ള ഒരു അടിയുടെ വീഡിയോ ആണ്. അതായത് നമ്മുടെ കിവിയും മാംഗോയും തമ്മിലുള്ള അടി. സാധാരണ എല്ലാ ദിവസവും നമ്മളൊരു രാവിലെ രാവിലത്തെ ജോലികളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു 9 മണിയാകുമ്പം ഞാൻ ഇവർ രണ്ടുപേരെയും കൂട്ടി നിറക്കി ഇപ്പോൾ ഈയിടെയായിട്ട് ഒരുമിച്ച് തന്നെ കൂട്ടി നിറക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം രണ്ടുപേരും ഇങ്ങനെ ഭയങ്കരമായിട്ട് കൊത്താൻ തുടങ്ങിയിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് കമ്പനി ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരേ സമയത്താണ് രണ്ടുപേരെയും കൂട്ടി നിറക്കുന്നത്. അപ്പോൾ കൂട്ടി നിറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര അടിയാണ് രണ്ടുപേരും തമ്മിൽ. ഇതുപോലെ എന്താ പറയുക, മാംഗോ ഞാൻ പറഞ്ഞില്ലേ പെണ്ണായതുകൊണ്ട്, ഫീമെയിൽ ആയതുകൊണ്ട് ആദ്യം കുറച്ചിങ്ങനെ പതുങ്ങി ഇരിക്കും, പിന്നെ അത് കഴിഞ്ഞ് തിരിച്ച് നല്ലോണം അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യും. അതേസമയം കിവിക്കൊരു പേടി പോലെയാണ്. അതായത് ഒറ്റയ്ക്ക് വളർന്നത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, മാംഗോ ഇങ്ങനെ നിന്ന് ചിറക് അനക്കുമ്പോൾ തന്നെ കിവി ഭയങ്കര അഗ്രസീവ് പോലെ അങ്ങോട്ടേക്ക് കാണിക്കാറുണ്ട്. കിവിക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് നമ്മുടെ മടിയിലിരുന്ന് നമ്മളിങ്ങനെ തലയിലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിങ്ങനെ ഭയങ്കര ആസ്വദിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്ന് ഇതൊക്കെ നമ്മൾ മസാജൊക്കെ ചെയ്ത് കൊടുത്തുകൊണ്ടായിരിക്കാം വേറെ ആരെങ്കിലും നമ്മുടെ മടിയിലിരിക്കുമ്പം കിവിക്ക് അങ്ങോട്ട് ദേഷ്യം വരും. എവിടെ ഇരിക്കുവാണെങ്കിലും പറന്നു വന്ന് ഒന്നുകിൽ പീക്കോ അല്ലെങ്കിൽ മാംഗോ ആയിരിക്കുമല്ലോ, അപ്പോൾ അവർ രണ്ടുപേരെയും കൊത്തി ഓടിക്കുന്നത് പോലെ നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമ്മൾ ബേർഡ്സിനെയൊക്കെ എടുത്ത് വളർത്തുമ്പോൾ അവരുമായിട്ടൊരു ബോണ്ടിങ് കിട്ടാൻ വേണ്ടി എപ്പോഴും, കാരണം കിവി ഇങ്ങനെ കുഞ്ഞായിരുന്നു അപ്പോൾ തൊട്ട് ഞങ്ങളിങ്ങനെ ഇങ്ങനെ ചെയ്യുമായിരുന്നു. ആരുടെ കയ്യിലിരിക്കുവാണെങ്കിലും അവരിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് കിവിക്കത് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പോൾ നല്ല കണ്ണൊക്കെ അടച്ച് ഇങ്ങനെ ഇരുന്ന് ആസ്വദിക്കുന്നത് കാണാം. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. എപ്പോഴും കുറച്ച് സമയം നമ്മളിങ്ങനെ അവരുടെ മസാജൊക്കെ ചെയ്ത് കൊടുത്ത് കഴിയുമ്പോൾ കാരണം ഇപ്പോൾ കിവി ഈയിടെയായിട്ട് കുറച്ച് നല്ലതായിട്ട് തന്നെ കടിക്കാൻ നോക്കുന്നുണ്ട്. കടിക്കുക എന്ന് പറഞ്ഞാൽ ഇൻ ദ സെൻസ്, ഇപ്പോൾ നമ്മൾ ആദ്യം കുറേ നേരം കൂട്ടിലിട്ടിട്ട് പിന്നെ നമ്മൾ കൂട്ടിൽ നിന്ന് പുറത്തെടുക്കുമ്പം അവരുടെ ആ ഒരു സ്നേഹപ്രകടനമാണ് അവരെ കാണിക്കുന്നത്. അല്ലാണ്ട് അവർക്ക് ദേഷ്യമല്ല കാണിക്കുന്നത്. ഇങ്ങനെ ഗുസ്തി പിടിക്കണ പോലെ കിടന്നിങ്ങനെ കടിച്ച് കണ്ണക്കടച്ച് ഇങ്ങനെ ഭയങ്കര ഒരു ഇതൊക്കെ ആക്ഷനൊക്കെ കൂടെ ഇങ്ങനെ കാണിക്കുക. അപ്പോൾ അവരുടെ സ്നേഹമാണ് കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദേഷ്യപ്പെട്ട് കൊത്തുന്നതും നമ്മളോട് സ്നേഹം കാണിച്ചിട്ട് കൊത്തുന്നതും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. പക്ഷേ രണ്ടും നമുക്ക് നന്നായിട്ട് വേദന എടുക്കും. കാരണം എന്താ വെച്ചാൽ നല്ല ഷാർപ്പായിട്ട് നല്ല ഹാർഡായിട്ടുള്ള ബീക്സാണ് ഇവരുടെ ഈ കിവിയുടേത്. മാംഗോയുടെ ചെറിയ ബീക്കാണെങ്കിലും മാംഗോ ഇപ്പോൾ കിവി ഇങ്ങനെ നമ്മുടെ കൂടെ കാണിക്കുന്നത് കണ്ടിട്ട് മാംഗോയുടെ വിചാരം എന്തോ ദേഷ്യപ്പെട്ടിട്ടാണ് നമ്മളോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് വെച്ചാൽ മാംഗോ നല്ലോണം കൊത്താനൊക്കെ തുടങ്ങുന്നുണ്ട്. പക്ഷേ നമ്മൾ പതിയെ അങ്ങനെ അത് മാറ്റിയെടുക്കാൻ നോക്കുന്നുണ്ട് പല പല ട്രിക്കുകളിലൂടെ. സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും അതായത് അവരിങ്ങനെ ഒരു അഗ്രസീവൊക്കെ ആണെങ്കിൽ കൂടുതൽ അവരെ ഡിസ്റ്റർബ് ചെയ്യാണ്ടിരിക്കുക. ഡിസ്റ്റർബ് ചെയ്യുന്നതോറും അവർ കൂടുതൽ അഗ്രസ്സാവത്തേ ഉള്ളൂ. അല്ലാതെ നമ്മളെപ്പോലെ ഇങ്ങനെ നമ്മുടെ കുട്ടികളെ പോലെ പറഞ്ഞാൽ കേൾക്കുന്ന അങ്ങനത്തെ ഒരു ഇതല്ലല്ലോ. നമുക്ക് സ്നേഹം കൊണ്ട് മാത്രമേ ഇവരെ നമുക്ക് എന്താ പറയുക നമ്മുടെ വരുതിയിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അല്ലാതെ പട്ടികളോടോ അല്ലെങ്കിൽ പൂച്ചകളോടോ ഒക്കെ കൊടുക്കുന്ന കമാൻഡ് പോലെയൊക്കെ കൊടുക്കേണ്ടത് അത് കുറച്ച് ഡിഫറെൻ്റ് ആണ്. ബേർഡ്സിനോട് നമ്മൾ എന്താ പറയുക, ഒരു ഇടപെടേണ്ട ഒരു രീതി കുറച്ച് ഡിഫറെൻ്റ് ആണെന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. പല വീഡിയോസ് കാണുമ്പോഴും എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അതാണ്. അന്നേരം അതൊക്കെ ഒന്ന് ആദ്യമായിട്ട് ചെയ്യുന്നവർ, ആദ്യമായിട്ട് നമ്മൾ ബേർഡ്സിനെയൊക്കെ വാങ്ങിക്കുന്നവരൊന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളായിരിക്കും. ഇതൊക്കെ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയുന്ന കേട്ടോ, അല്ലാണ്ട് ഞാൻ വലിയ പ്രൊഫഷണലായിട്ടൊന്നും പറയുന്നതല്ല. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിൽ പറഞ്ഞാൽ മതി. രാവിലെ കൂട് തുറന്നു കഴിയുമ്പം ആദ്യം ഞാൻ മാംഗോയാണ് പുറത്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഇൻഡോർ പ്ലാന്റ്സ് വെക്കാൻ വേണ്ടിയിട്ട് ഹാങ് ചെയ്തിടുന്ന ഇങ്ങനെ കിട്ടിയ അങ്ങനത്തെ അതിന് വേണ്ടി ചെയ്ത രണ്ടൊരു ഫ്രെയിം പോലത്തെ ഉണ്ട്. പക്ഷേ ഇവർ സമ്മതിക്കുന്നില്ല. ഇവരുള്ളത് കൊണ്ട് എനിക്കിങ്ങനെ ഹാങ് ചെയ്തിടാൻ പറ്റത്തില്ല. ഇവർ ചെന്ന് ആ ഇലയൊക്കെ നശിപ്പിച്ച് കളയും. അപ്പോൾ ആ ഒരു പാത്രം പോലെയുണ്ട്. അപ്പോൾ 2 പാത്രങ്ങളിൽ ഞാൻ കുറച്ച് സീഡ്സ് ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ രാവിലെ ചെന്നിരുന്ന് അവിടെ ഇരുന്നുകൊണ്ട് സീഡ്സ് കഴിക്കാൻ ഇവർക്ക് 2 പേർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഒറ്റയ്ക്ക് ഞാൻ ആദ്യം മാംഗോ ആണ് തുറന്ന് വിടുന്നതെങ്കിൽ മാംഗോ ആദ്യം ചെന്നിരിക്കും.
പിന്നെ അന്നേരം കിവിക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും മാംഗോ അവിടെ ഉണ്ട്. അതുകൊണ്ട് കിവിയും തുറന്നു കഴിഞ്ഞാൽ ആദ്യം സാധാരണ എൻ്റെ മേളിലേക്കാണ് ചാടിക്കയറി വന്നിരിക്കുന്നതൊക്കെ, എൻ്റെ തോളിൽ വന്നിരുന്ന് എന്നോട് കുറേ എന്താ പറയുക കൊഞ്ചലും ഇതൊക്കെ കാണിച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ നേരെ ഇങ്ങോട്ട് പറന്നു വന്നിട്ട് പിന്നെ ഇവർ തമ്മിലുള്ളൊരു അടിയാണ്. അപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ട് നിൽക്കണം. അല്ലെങ്കിൽ കിവി നന്നായിട്ട് കിവി ഇങ്ങനെ കണ്ണിലേക്കാണ്, മാംഗോയുടെ കണ്ണിലേക്കാണ് എയിം ചെയ്യണത് ഈ ബീക്ക് വെച്ചിട്ട്. അപ്പോൾ എന്തെങ്കിലും പറ്റുമോ എന്ന് നമുക്കൊരു പേടിയാണ്. പക്ഷേ മാംഗോ വിട്ടുകൊടുക്കത്തൊന്നുമില്ല, തിരിച്ച് നല്ലത് ചെയ്തോളും. എന്നുവെച്ചാൽ എന്തെങ്കിലും ഒച്ച എടുക്കുമെന്ന് എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ കാണിക്കും. പക്ഷേ എന്നാൽ കിവി അവിടെ ഉള്ളതുകൊണ്ട് എന്നാൽ നമ്മുടെ അടുത്തേക്ക് വരാം അങ്ങനെയൊന്നും ചിന്തിക്കില്ല. അവിടെ നിന്ന് ഫൈറ്റ് ചെയ്യാനാണ് മാംഗോയ്ക്കും താല്പര്യം. പിന്നെ ഇവർ തമ്മിലുള്ള ആ ഫൈറ്റാണ് ഈ രാവിലെ എല്ലാ ദിവസവും ഇത് ഇവിടെ ഒരു പതിവാണ്. കാരണം ഇതിപ്പോൾ സാധാരണ ഞാൻ ഒന്ന് ഇവർ തമ്മിലൊന്ന് കമ്പനി ആവട്ടെ എന്ന് കരുതി ഒന്ന് ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ, പർപ്പസ്ഫുള്ളി ചെയ്യുന്ന ഇത് തന്നെയാണ്. അല്ലെങ്കിൽ നമുക്ക് ഒരു ടൈം വെച്ചിട്ട് ഓരോരുത്തരെയായിട്ട് ഇറക്കിയാൽ മതിയാണ്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തമ്മിലൊരു ബോണ്ടിങ് വരുന്നില്ല. ഇപ്പോൾ ഇങ്ങനെ വഴക്ക് പിടിച്ചാലും ആദ്യം രാവിലെ കുറച്ച് വഴക്ക് പിടിച്ചാലും കുറച്ച് കഴിയുമ്പോൾ കുഴപ്പമില്ല, രണ്ടുപേരും എൻ്റെ മടിയിലൊക്കെ വന്നിരുന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നമില്ലാത്ത രീതിയിലൊക്കെ ആയി വരുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, സൺകോന്യൂറിനാണ് കുറച്ചും കൂടെ ഒരു ബുദ്ധിമുട്ടുള്ളത്. നമ്മൾ മറ്റാരെങ്കിലും സ്നേഹിക്കണ കാണുമ്പോൾ അവർക്കാണതൊരു ഭയങ്കര, കാരണം മറ്റുള്ള ബേർഡ്സിൽ നിന്നും കുറച്ച് ഇൻ്റലിജൻ്റാണ് ഇവർ. നല്ലോണം കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും, കാര്യങ്ങൾ എന്താ പറയുക, അതിനെ ആ ഒരു രീതിയിലുള്ളൊരു കുറച്ച് ഇൻ്റലിജൻസ് കൂടിയ വിഭാഗമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അവർ പെട്ടെന്ന് ഈ പൊസസീവൊക്കെ ഒരു കാണിക്കുന്നത് അവരാണ്, അല്ലാതെ മറ്റുള്ളവർക്ക് അത്രയും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ടുള്ള പ്രശ്നമേ ഉള്ളൂ. അപ്പം ശരിക്കും എൻ്റെ ഒരു അഡ്വൈസ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ 2-3 പക്ഷികളെയൊക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ ആണെങ്കിൽ 2-3 പക്ഷികളൊക്കെ നിങ്ങൾക്ക് വേണമെന്ന് തോന്നുവാണെങ്കിൽ ഒരേ പ്രായത്തിൽ ഒരേ ടൈമിൽ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം കുഞ്ഞായിട്ട് നമ്മുടെ കയ്യിൽ 3 പേരും അല്ലെങ്കിൽ 2 പേരും ഒരേ ഉണ്ടെങ്കിൽ ഇവർക്ക് അത്രയും ബുദ്ധിമുട്ട് വരത്തില്ല. അല്ലെങ്കിൽ ഇവർ തമ്മിലൊന്ന് സിങ്ക് ആവാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലെ രാവിലത്തെ അടികളും രാവിലത്തെ ബഹളങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം. ഫ്ലാറ്റിൽ ഇതുപോലെ ബേർഡ്സിനെ വളർത്തുന്ന ആരെങ്കിലും ഉണ്ടോ, എന്താണ് അവരുടെ എക്സ്പീരിയൻസ് എന്നൊക്കെ ഒന്ന് പറയണം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പലരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ പ്രൈസ് എത്രയാണ്, ഇതിന് കൊടുക്കുന്നുണ്ടോ, നമ്പർ പറയൂ എന്നൊക്കെ പറയും. ഞാനൊരു സെല്ലറല്ല. എൻ്റെ വീട്ടിൽ ഞാൻ ഇവരെ 3 പേരെയും എൻ്റെ എന്താ പറയുക അത്രയും സ്നേഹിച്ച് ഞാൻ വളർത്തുന്ന 3 പേരാണ്, അല്ലാതെ ഞാൻ സെല്ല് ചെയ്യാനല്ല ഉദ്ദേശിക്കുന്നത്. അതൊന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പ്രൈസിൻ്റെത് ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ ഒരാളുടെ ചോദിച്ചപ്പോൾ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞപ്പോൾ ഉടനെ അതിൻ്റെ അടിയിൽ വന്നിട്ട് ആർക്കോ കമൻറ്റ് ചെയ്തില്ല, ഇതിനിപ്പോൾ ഇത്രയും പ്രൈസ് ഇല്ല അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രൈസ് പറയാത്തതാണ്, കാരണം മനഃപൂർവ്വം പറയാത്തതാണ്. കാരണം ഇപ്പോൾ ലോക്ക്ഡൗണിന് മുൻപും ലോക്ക്ഡൗണിന് ശേഷവും പ്രൈസ് തമ്മിൽ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇവരെല്ലാം പ്രൈസ്ലെസ് ആണ്, അമൂല്യമാണ് എനിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവരുടെ ആരുടെയും പ്രൈസ് അങ്ങനെ മെൻഷൻ ചെയ്യാത്തത് ചോദിക്കുമ്പോൾ, വേറൊന്നും കൊണ്ടല്ല. പിന്നെ കിവി എന്ന് പറഞ്ഞാൽ യെല്ലോ സൈഡഡ് ആയിട്ടുള്ള സൺകോന്യൂറാണ്. അപ്പോൾ യെല്ലോ സൈഡും സാധാരണ സൺകോന്യൂറും പിന്നെ റെഡ് ഫാക്ടർ ആയിട്ടുള്ളതിനൊക്കെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൈസാണ് ഇപ്പോൾ മാർക്കറ്റിൽ കാണുന്നത്. പിന്നെ ഞാൻ കിവിയെയും പീക്കുനെയും വാങ്ങിയത് മരടിലുള്ളൊരു ഷോപ്പിലാണ്. അവർക്കൊരു ഷോപ്പ് ഇപ്പോൾ എറണാകുളം ചുള്ളിക്കലുണ്ട്, അവിടെ നിന്നാണ് ഞാൻ വാങ്ങിയത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കിവി ഒരു 45 ഡേയ്സിൽ ഫെദേഴ്സ് ഒന്നും വരാത്തപ്പോഴാണ് കിവിയെ കൊണ്ട് തന്നത്. പീക്കു കുറച്ച് വലുതായിരുന്നു, പറക്കാൻ തുടങ്ങുന്ന സമയത്താണ് പീക്കുവിനെ വാങ്ങിയത്. പക്ഷേ ഹാൻഡ് ഫീഡായിരുന്നു 2 പേരും. പിന്നെ നമ്മൾ മാംഗോയെ വാങ്ങിയതൊരു ഹോം ബ്രീഡ് അവരുടെ അടുത്തു നിന്നാണ്. അവരുടെ വീട്ടിൽ നിന്ന് അവരെനിക്ക് കൊണ്ട് തരുമായിരുന്നു, എൻ്റെ അടുത്തേക്ക് കൊണ്ട് തരുമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് വാങ്ങിയത്. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാവുന്നതേ ഉള്ളൂ. ഫേസ്ബുക്കിലൊക്കെ പല ഗ്രൂപ്പുകളും അതും ഇതുമൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതിലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് അവൈലബിൾ ആക്കാൻ പറ്റും.